കവിതയുടെ പേര് ആര് പറഞ്ഞു എന്നാണ്. പ്രജകളെയൊക്കെ കാണാനും സുഖവിവരമറിഞ്ഞു മടങ്ങാനും വരുമെന്നാരു പറഞ്ഞു മഹാബലി തിരുവോണത്തിനു മലനാട്ടിൽ. വെട്ടും കൊലയും നാട്ടിൽ നടപ്പതു കണ്ടു ഭയന്നു വിറയ്ക്കാനോ, കിട്ടിയ കാശിനു കള്ളുകുടിച്ച് നാടു നശിപ്പതു കാണാനോ. മാറിവരും ദുർഭരണം മാളോർപ്പേറി വലഞ്ഞെന്നറിയാനോ, നൂറുകണക്കിനു പാർട്ടികളീ മലനാടു മുടിച്ചെന്നറിയാനോ. കുഞ്ഞിനെ അച്ഛനടിച്ചു വധിച്ചെന്നുള്ളതു കേട്ടു നടുങ്ങാനോ, പിഞ്ചുകിടാവിൻ പീഡനകഥ കേട്ടുള്ളം നീറിപ്പിടയാനോ. മുറ്റും വിഷമയമാക്കിയ നദിതൻ കഷ്ടതയോർത്തു തപിക്കാനോ, കുത്തിയിടിച്ചു നിരത്തിയ കുന്നിൻ പട്ടട കണ്ടു വണങ്ങാനോ. വരുമെന്നാരു പറഞ്ഞു മഹാബലി തിരുവോണത്തിനു മലനാട്ടിൽ. വരുമെന്നാരു പറഞ്ഞു മഹാബലി തിരുവോണത്തിനു മലനാട്ടിൽ. ഇല്ല വരില്ലിനി ഈ മുനിനാടു ഭരിച്ചു തളർന്ന മനസ്സോടെ, പണ്ടു കിരീടമഴിച്ചു ശിരസ്സു കുനിച്ചു മടങ്ങിയ തിരുമേനി. നന്മ നിറഞ്ഞൊരു കാലം കേരള മണ്ണിൽ പുലരുന്നെന്നാണോ, അന്നു വരാമെൻ മാളോരെ കണ്ടുള്ളം നിറയാനിനി വീണ്ടും. അല്ലാതീ വക കാഴ്ചകൾ കണ്ടു മനസ്സുമടുത്തു മടങ്ങാനായി, എന്തിനു വെറുതെ പാതാളം വിട്ടിങ്ങോട്ടോടി വരുന്നു ഞാൻ. എന്നുര ചെയ്തേൻ ഇന്നലെ അവിടുന്നെന്നോടെൻ്റെ ഉറക്കത്തിൽ, ഒന്നു കുനിഞ്ഞു വണങ്ങി ഞാൻ ആ പൊന്നരചന്ദൻ തിരുമുന്നിൽ. നന്നായി രാജൻ അങ്ങയ്ക്കിതു പണ്ടെന്നോ തോന്നിയിരുന്നെങ്കിൽ, വെറുതെ നടന്നാ മെതിയടി തേയാതവിടത്തേക്കു കഴിഞ്ഞേനെ. കാക്ക മലർന്നു പറന്നേക്കാം, വളവുള്ളൊരു വാലു നിവർന്നേക്കാം, എങ്കിലുമെങ്ങൾക്കുണ്ടാവില്ലിനി നന്മ നിറഞ്ഞൊരു പെണ്ണോണം, ഇനി തിന്മകളില്ലാത്തൊരു ഭരണം. കാക്ക മലർന്നു പറന്നേക്കാം, വളവുള്ളൊരു വാലു നിവർന്നേക്കാം, എങ്കിലുമെങ്ങൾക്കുണ്ടാവില്ലിനി നന്മ നിറഞ്ഞൊരു പൊന്നോണം, ഇനി തിന്മകളില്ലാത്തൊരു ഭരണം. നമസ്കാരം.